ആഴ്ചതോറുമുള്ള നമ്മുടെ വാർത്താ ചാനലുകളുടെ റേറ്റിംഗ്, ബാർക്ക് റേറ്റിംഗ്, അത് ഇനി കുറച്ച് നാളത്തേക്ക് ഉണ്ടാകില്ല. അതായത് ചാനലുകളുടെ പരസ്യ വരുമാനം നിർണയിക്കുന്ന കാര്യത്തിലൊരു പ്രധാനപ്പെട്ട ഘടകമായിരുന്നു ഈ ബാർക്ക് റേറ്റിംഗ്. ഓരോ ആഴ്ചയും ചാനലുകൾക്കുണ്ടാകുന്ന റേറ്റിംഗിൻ്റെ അടിസ്ഥാനത്തിലാണ് പരസ്യങ്ങൾ കൂടുതലായി ഓരോ ചാനലിനെയും ആ പരസ്യദാതാക്കൾ സമീപിക്കുന്നതൊക്കെ. ഇന്ത്യയിലെ ടെലിവിഷൻ ഉടമകളുടെ സംഘടനയും പരസ്യ ഏജൻസികളുടെ സംഘടനയും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു സംവിധാനമായതുകൊണ്ട് തന്നെ ബാർക്കിന് അത്രമേൽ വിശ്വാസ്യത ഉണ്ടായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ടെലിവിഷൻ റേറ്റിംഗ് ആയ ടാമിന് കിട്ടാത്ത ഒരു സ്വീകാര്യത ഈ ബാർക്കിന് കിട്ടുകയും ചെയ്തു. പക്ഷേ ഈ ബാർക്കിലും വമ്പൻ അട്ടിമറികൾ നടന്നിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതോടെ മൊത്തം ആശയക്കുഴപ്പമായി. അർണബ് ഗോസ്വാമിയുടെ ചാനലും ചില മറാഠി ചാനലുകളുമൊക്കെ തങ്ങളുടെ ടെലിവിഷൻ ചാനലുകൾ കാണുന്നതിന് വേണ്ടി ഈ ബാർക്കിൻ്റെ മീറ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ള വീടുകളിൽ പൈസ കൊടുക്കുന്നുണ്ട് എന്നുള്ള വിവരം പുറത്തു വന്നതോടെ, അതേക്കുറിച്ചുള്ള ഗൗരവമുള്ള അന്വേഷണത്തിന് മുംബൈ പോലീസ് തയ്യാറായതോടെ കാര്യങ്ങളാകെ കീഴ്മേൽ മറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ റേറ്റിംഗ് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കേസന്വേഷണം മുംബൈ പോലീസിൽ നിന്ന് മാറ്റി CBI ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അർണബ് സുപ്രീംകോടതിയെ സമീപിച്ചിട്ടുണ്ട്. സുപ്രീംകോടതിക്ക് അർണബ് എന്ന് കേട്ടാൽ അപ്പോൾ പേടിയാണ്. നരേന്ദ്രമോദി എന്ന് കേൾക്കുന്നതിനേക്കാൾ ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് അർണബിനെ കാണുന്നത്. കാരണം ഇന്ത്യയുടെ മൊത്തം വിചാരണ നടത്തുന്ന ആളാണല്ലോ, സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസിനേക്കാൾ വലിയ വിചാരണ നടത്തുന്ന ആളാണ് എന്നാണ് സുപ്രീംകോടതിയിലെ ജഡ്ജിമാരൊക്കെ പല വിഷയങ്ങളിലും പരിഗണിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഇന്ത്യയിലെ കുടിയേറ്റ തൊഴിലാളികളുടെ പ്രശ്നത്തേക്കാൾ പ്രാധാന്യം നൽകി രാഖ്യു രാമാനം അർണബിൻ്റെ പൽഗാർ ചർച്ചയുമായി ബന്ധപ്പെട്ട് മതവിദ്വേഷം വളർത്തി എന്നുള്ള ആരോപണത്തിനെതിരെ മുംബൈ പോലീസ് എടുത്ത കേസ് സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടി കോടതി വാദം കേട്ട കോടതിയാണ്. അതുകൊണ്ട് അവിടെ നിന്ന് എന്തൊക്കെ സംഭവിക്കുമെന്നുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഒരു അർണബ് ഗോസ്വാമിയും രണ്ട് മൂന്ന് മറാഠി ചാനലുകളും കൂടി വിചാരിച്ചപ്പോൾ ആ റേറ്റിംഗ് എന്ന് പറയുന്ന ഏർപ്പാടിന് തന്നെ താൽക്കാലികമായി തിരശീല വീഴുകയാണ്. പ്രതിമാസം 4500 രൂപ, മണിക്കൂറിന് 200 രൂപ, ഈ കണക്കിലൊക്കെയാണ് വീടുകളിൽ ഈ ചാനലുകൾ കാണുന്നതിന് റേറ്റിംഗ് വച്ചിട്ടുള്ള, ഈ റേറ്റിംഗ് മീറ്ററുകൾ വച്ചിട്ടുള്ള വീടുകളിലുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്. ഈ ബാർക്കിൻ്റെ റേറ്റിംഗ് നിർണയിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മീറ്ററുകൾ സ്ഥാപിക്കുന്നതിന് കരാറെടുത്തിട്ടുള്ള കമ്പനിയുടെ ആളുകളെ സ്വാധീനിച്ചാണ് എവിടെയൊക്കെയാണ് മീറ്റർ വച്ചിരിക്കുന്നതെന്ന് കണ്ടുപിടിച്ചത്. അപ്പോൾ നിങ്ങൾ ചായ കുടിക്കാൻ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ പുറത്തു പോവുകയാണെങ്കിലും ഞങ്ങളുടെ ചാനൽ ഓണാക്കിയിട്ടിട്ട് പോകണം എന്നുള്ളതാണ് ഈ മീറ്റർ വച്ചിരിക്കുന്ന വീട്ടുടമകൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതിനാണ് പ്രതിമാസം ഒരു തുക കിട്ടും. ആ തട്ടിപ്പ് പുറത്തു വന്നതോടുകൂടിയാണ് ബാർക്ക് അടിയന്തരമായി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. കാരണം അതിന് വിശ്വാസ്യത നഷ്ടപ്പെട്ടു കഴിഞ്ഞു. പരസ്യദാതാക്കൾ ഒരു ചാനലിന് പരസ്യം നൽകുന്നത് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ ഏത് ടൈം ബാൻഡിൽ പരസ്യം നൽകണമെന്ന് തീരുമാനിക്കുന്നത് ഈ ബാർക്ക് റേറ്റിംഗിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാരണം അത് ഓരോ സമയവും കണക്കാക്കിയാണ് ഈ റേറ്റിംഗിൻ്റെ കണക്കുകൾ പുറത്തുവിടുന്നത്. അപ്പോൾ അങ്ങനെ പരസ്യദാതാക്കൾ ഒരു തീരുമാനമെടുക്കുന്നതിന് കാരണമാകുന്ന ഈ റേറ്റിംഗ് പരിപാടി അട്ടിമറിക്കുന്നതിന് ചില ചാനലുകൾ ശ്രമം നടത്തിയെന്ന് വന്നാൽ പിന്നെ അതിൻ്റെ വിശ്വാസ്യത എന്താണ്? അർണബ് ഗോസ്വാമിയൊക്കെ പങ്കാളിയായിട്ടുള്ള ബ്രോഡ്കാസ്റ്റേഴ്സ് ഫെഡറേഷൻ്റെ 60% ഓഹരിയുള്ളതാണ് ഈ ബാർക്ക്. അങ്ങനെ സ്വന്തം സംഘടനയുടെ നേതൃത്വത്തിലുള്ള ഒരു സംരംഭത്തിന് പോലും തുരങ്കം വച്ചുകൊണ്ട് ചാനൽ റേറ്റിംഗിൽ ഒന്നാമതെത്താൻ നടത്തിയ ആ വൃത്തികേടുണ്ടല്ലോ. ആ വൃത്തികേടിപ്പോൾ രാജ്യത്തെ മുഴുവൻ ടെലിവിഷൻ ശൃംഖലയെയും വാർത്താ ടെലിവിഷൻ ശൃംഖലയെയും ബാധിക്കുന്ന ഒന്നായി മാറുകയാണ്. ഇനിയിപ്പോൾ ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും അവകാശവാദം ഉന്നയിക്കാം. ഇതുപോലെ കൃത്രിമത്വം കാട്ടി ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ് ഒന്നാം സ്ഥാനത്താണ് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന അർണബ് ഗോസ്വാമി, അതിൻ്റെ പേരിൽ പരസ്യദാതാക്കളെ മുഴുവൻ തങ്ങളിലേക്ക് കൊണ്ടുവരുന്നതിന് നടത്തിയ ഇടപെടലുകളെക്കുറിച്ചാണ് മുംബൈ പോലീസ് അന്വേഷിക്കുന്നത്. അത് കൃത്രിമത്വം കാട്ടി ഉണ്ടാക്കിയ പണസമ്പാദനമാണ്, വിജയമാണ്. അതൊരിക്കലും നമ്മുടെ ഒരു സംവിധാനത്തിൽ അംഗീകരിക്കാവുന്നതല്ല. നിയമപരമായി അത് തെറ്റാണ്. കാരണം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പണം സമാഹരിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാവുന്ന കാര്യമല്ലല്ലോ. അതാണ് മുംബൈ പോലീസ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കുറേ നാളത്തേക്ക് നമ്മുടെ ചാനലുകൾക്ക് റേറ്റിംഗ് ഇല്ല. ആരാണ് ഒന്ന് ആരാണ് രണ്ട് എന്നൊന്നും അറിയില്ല. ഇവിടെ കേരളത്തിലാണെങ്കിൽ പൊരിഞ്ഞ മത്സരം നടക്കുന്ന സമയമായിരുന്നു.
ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഒക്കെ ആയി. 24 ന്യൂസ് കൂടി വന്നതോടുകൂടി ഏഷ്യാനെറ്റ് 24 തമ്മിലുള്ള വലിയ മത്സരം, ജനം ടിവി വലിയൊരു പ്രതിരോധം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്നു, ഇടയ്ക്ക് അതൊക്കെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. മാതൃഭൂമിയും മനോരമയും പലപ്പോഴും നാലാം സ്ഥാനത്തേക്കും അഞ്ചാം സ്ഥാനത്തേക്കും ഒക്കെ പിന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ചാനലുകൾ എങ്ങനെയാണ് പുതിയ രീതിയിലുള്ള വളർച്ച ഉണ്ടാക്കുന്നത് എന്നൊക്കെ അറിയാൻ പരസ്യദാതാക്കളും പൊതുസമൂഹവും ഒക്കെ കാത്തിരിക്കുന്നതിനിടയിലാണ് അർണാബിൻ്റെ തട്ടിപ്പ് കാരണം വാർക്കെന്ന് പറയുന്ന ഏർപ്പാടിന് തന്നെ തൽക്കാലം വിരാമമാകുന്നത്.